നിധിയാസ് ഫുഡ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പ്രഷർ കുക്കറിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ സ്പൈസി ചിക്കൻ പുലാവാണ്. ഇതിൻ്റെ ഇറച്ചിയാണെങ്കിലും ചോറാണെങ്കിലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ പുലാവ് ഉണ്ടാക്കുമ്പോൾ ഇറച്ചിയിൽ അങ്ങനെ മസാലയൊന്നും പിടിക്കാറില്ല. പക്ഷെ നമ്മൾ ഈ റൈസിൽ ഇറച്ചി ഒന്ന് മാഗ്നേറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറച്ചിയാണെങ്കിലും ചോറാണെങ്കിലും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 700 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളായിട്ടാണ് ഇത് മുറിച്ചിട്ടുള്ള, നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാഗ്നേറ്റ് ചെയ്തതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അവസാനമായിട്ട് ഒരു 1/4 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൈ വച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇറച്ചിയിൽ മസാലയൊക്കെ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി 20 മിനിറ്റ് നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ സമയമില്ലെങ്കിൽ കുറഞ്ഞതൊരു 10 മിനിറ്റെങ്കിലും ഇതിങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാൻ ശ്രമിക്കാം. ഇനി ഒരു കുക്കർ ചൂടാവാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് ഞാനിവിടെ 2 കഷ്ണം പട്ട, 5 ഗ്രാമ്പു, 4 ഏലക്ക, 1 ബേലീഫ്, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ചെറിയ ജീരകം എന്നിവ എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 വലിയ സവോള ഹാഫ് സ്ലൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവോള നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ സവോള നല്ലതുപോലെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി വേണ്ടത് ഒരു 2 തക്കാളിയാണ്. 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഇതൊന്ന് ഇതേപോലെ തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതുവരെ നമ്മൾ ഇതിനകത്തേക്കുള്ള ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ഇപ്പോഴും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കനും മസാലയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ശേഷം കുക്കറിൻ്റെ അടുപ്പ് വെച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. കുക്കറിൻ്റെ വിസിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 4 മിനിറ്റ് നമുക്ക് ഈ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം 4 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ ജസ്റ്റ് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ 3 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 കപ്പിന് 1 കപ്പിന് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിന് ശരിക്കും 4.5 കപ്പ് വെള്ളം ഒഴിക്കണം. പക്ഷേ ചിക്കനിൽ ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഗ്രേവിയിൽ കുറച്ച് വെള്ളമുണ്ട്. അതുകൊണ്ട് ഞാൻ 4 കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇത് കുക്കറിൽ വയ്ക്കുന്നതായതുകൊണ്ട് വെള്ളം കൂടിപ്പോയാൽ ഇത് കുഴഞ്ഞ് പോവും. അപ്പോൾ മാക്സിമം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ശേഷം ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം ഇപ്പം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇപ്പം നല്ലതുപോലെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കണം.
ഞാനിവിടെ 3 കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വച്ചിട്ടുണ്ട്. ഇവിടെ കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ അരി കുതിർത്താനിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി അരി നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ശേഷം അടച്ചു വച്ചിട്ട് ഫ്ലെയിം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ശേഷം ഇതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുക്കർ തുറക്കാമൂ. അങ്ങനെ ഒരു വിസിലൊക്കെ വന്ന് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ റൈസും ചിക്കനും എല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കയ്യിലിട്ട് ഒരുപാട് കുത്തി ഇളക്കരുത്. കാരണം കുക്കറിൽ വേവിക്കുന്നതുകൊണ്ട് തന്നെ റൈസൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോവും. അതുകൊണ്ട് ചെറുതായിട്ടും തണുത്തതിന് ശേഷം മാത്രം നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ പ്രഷർ കുക്കർ സ്പൈസി ചിക്കൻ പുലാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാം പറ്റിയ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും ചെയ്യാം. പിന്നെ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.